ഹലോ, വെൽക്കം ബാക്ക് ടു MS ഡയറീസ്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി സ്പെഗറ്റീസ് ആണ്. അതിനു മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് സ്പെഗറ്റി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. സ്പെഗറ്റി വേവിക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചു വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് 2 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് സ്പെഗറ്റി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. വെള്ളം തിളച്ചു വരുമ്പോൾ അതിലേക്ക് ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള സ്പെഗറ്റി ഇട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹാഫായി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഹാഫൊന്നും ആക്കിയില്ല. ഇത് ഇനി നമുക്ക് കുറച്ച് സമയം വേവിച്ചെടുക്കാം. സ്പെഗറ്റി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് പൊട്ടിച്ചു നോക്കാം നമ്മൾക്ക് വെന്തിനോ എന്ന്. പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ബ്രൗണായി പോവാതെ നോക്കണം. വെളുത്തുള്ളി ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഞാൻ ചെറുതായി അരിഞ്ഞ് ഉപ്പും കുരുമുളക് പൊടിയും സോയാ സോസും ഇട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ച ക്യാരറ്റും ക്യാപ്സിക്കവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഇതിലേക്ക് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രമേ വേണ്ടൂ. ഇനി അതിലേക്ക് ഞാൻ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരു ഹാഫ് ലെമൺ ജ്യൂസ് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള സ്പെഗറ്റീസ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. സ്പെഗറ്റീസ് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഞാൻ ഒരു ചെറിയൊരു ബട്ടറിൻ്റെ പീസും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പെഗറ്റീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ.